ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാതാവിൻ്റെ വണക്കമാസം 19-ാം തീയതി. ദൈവമാതാവിന് വ്യസനം വരുത്തിയ 3 കാരണങ്ങൾ. 1, ഈശോ മിശിഹ അനേകം കഷ്ടതകൾ അനുഭവിച്ച് മരിക്കുമെന്നും 2, താൻ വേദം പ്രസിദ്ധപ്പെടുത്തുന്നത് കൊണ്ട് വളരെ സങ്കടപ്പെടുമെന്നും 3, അനേക പാപികൾക്ക് തൻ്റെ പീഡാനുഭവങ്ങൾ വ്യർത്ഥമായി പോകുമെന്നും ദൈവമാതാവ് അറിഞ്ഞ് മനോവേദന അനുഭവിക്കുന്നു. ആദ്യം, ദൈവമാതാവ് ദീർഘദർശന വരം പ്രാപിച്ചിരുന്നതിനാൽ തൻ്റെ കുമാരന് സംഭവിപ്പാനിരുന്ന സകല പീഡകളും മുൻകൂട്ടി അറിഞ്ഞിരുന്നു. അതുകൊണ്ട് മിശിഹായുടെ തിരുമുഖത്തെ നോക്കുമ്പോൾ ആ തിരുമുഖം രക്തത്താലും അശുദ്ധിയായ ഉമിനീരിനാലും അശുദ്ധമാകുമെന്നും അദ്ദേഹത്തിൻ്റെ തൃക്കരങ്ങൾ കാണുമ്പോൾ അവ ഇരുമ്പാണികളാൽ തുളയ്ക്കപ്പെടുമെന്നും തിരുശരീരം സർവത്ര മുറിപ്പെട്ട് സ്ലീവായിൽ തറയ്ക്കപ്പെടുമെന്നും അറിഞ്ഞിരുന്നു. ദൈവാലയത്തിൽ യൂദവേദമുറ പോലെ സർവേശ്വരന് ബലി സമർപ്പിക്കപ്പെടുന്നത് കാണുകയിൽ ഇതുപോലെ തൻ്റെ തിരുക്കുമാരനും സ്വന്തം രക്തമൊക്കെയും ചിന്തി മനുഷ്യരക്ഷയ്ക്കായി പിതാവായ സർവേശ്വരന് തന്നെ തന്നെ ബലിയായി സമർപ്പിക്കുവാനിരിക്കുന്നു എന്നായിരുന്നു മറിയത്തിൻ്റെ വിചാരം. ഇടവിടാതെ ബാധിച്ചുകൊണ്ടിരുന്ന ഈ വിചാരം മൂലം മറിയം അനുഭവിച്ച വ്യാകുലത വർണ്ണനാതീതമെന്നേ പറയാനുള്ളൂ. എന്നാൽ നരകത്തിൽ നിന്നും മനുഷ്യാത്മാക്കളെ രക്ഷിപ്പാൻ ഇതെല്ലാം ആവശ്യമായിരിക്കെ കൊണ്ട് ദൈവമാതാവ് ഇത്ര വലിയ ദുഃഖത്തെ ക്ഷമയോടുകൂടെ സഹിക്കുകയാണ് ചെയ്തത്. ദൈവജനനി നമുക്ക് വേണ്ടി സഹിച്ച ക്ലേശം വ്യർത്ഥമായി പോകാതെയിരിക്കാനും നമ്മുടെ ആത്മാക്കൾ നശിച്ചു പോകാതിരിക്കാനും വേണ്ടി ഈ മാതാവിനോട് പ്രാർത്ഥിക്കണം. 2, ദൈവമാതാവ് തൻ്റെ തിരുകുമാരൻ അനുഭവിച്ച സങ്കടങ്ങളെയും ശത്രുക്കൾ അദ്ദേഹത്തോട് പ്രദർശിപ്പിച്ച വൈരത്തെയും പറഞ്ഞ ദൂഷണങ്ങളെയും കള്ളസാക്ഷികളെയും കാണുകയും കേൾക്കുകയും ചെയ്തപ്പോൾ തൻ്റെ ഹൃദയത്തിൽ അത്യധികമായ ദുഃഖമുണ്ടായത് കൂടാതെ അവയൊക്കെയും തന്നോട് തന്നെ ചെയ്താൽ എന്ന പോലെ വലിയ പീഡ അനുഭവിക്കുകയും ചെയ്തു എന്നതിൽ ഒട്ടും സംശയമില്ല. എന്നാൽ ഇവയെല്ലാം ദൈവ തിരുമനസ് പോലെ നടക്കുന്നു എന്ന് വിചാരിച്ച് ദൈവേഷ്ടം നിറവേറട്ടെ എന്ന് പ്രാർത്ഥിച്ച് സമാധാന ചിത്തയായി മറിയം വർത്തിച്ചു. നാമും ദൈവമാതാവിനെ പോലെ നമുക്ക് നേരിടുന്ന സങ്കടം, ഞെരുക്കം, ബുദ്ധിമുട്ട്, വ്യാധി മുതലായവയാൽ ചഞ്ചലപ്പെടാതെ ദൈവ തിരുമനസ് പോലെ സംഭവിക്കുന്നു എന്ന് നനച്ച് ക്ഷമയോടുകൂടെ അവയെ സഹിക്കേണ്ടതാകുന്നു. 3, ദിവ്യമാതാവിൻ്റെ പ്രധാന ദുഃഖകാരണം ഇതൊന്നുമല്ലായിരുന്നു. സർവേശ്വരൻ യാത്രയാക്കിയ രക്ഷകനെ യൂതന്മാർ അനുസരിക്കുന്നില്ല, അദ്ദേഹത്തിൻ്റെ ദിവ്യപ്രസംഗം കേൾക്കുന്നില്ല എന്നു മാത്രമല്ല സ്വ ആയുസ്സിനെ പൂജിക്കാൻ വന്ന രക്ഷകനെ അവർ വെറുത്ത് നിന്ദിക്കുകയും ചെയ്യുന്നു. യൂതന്മാരുടെ ഈ നന്ദിഹീനതയും ക്രൂരതയും മറിയത്തെ എത്ര ദുഃഖിപ്പിച്ചു എന്ന് പറഞ്ഞറിയിപ്പാൻ പ്രയാസം. മിശിഹായുടെ പീഡാനുഭവങ്ങൾ അനേകം പാപികൾക്ക് നിഷ്പ്രയോജനമായി തീരുമെന്നും സ്വന്തം ജനമായ യുവതന്മാർ മൂർഖതയാലും മൂഢതയാലും ദൈവകോപത്തെ തങ്ങളുടെ മേൽ വരുത്തി സത്യവേദം ഉപേക്ഷിച്ച് ലോകാവസാനം വരെയും ആത്മീയ അന്തരും ശപിക്കപ്പെട്ടവരുമായി നടക്കുമെന്നും കണ്ട് ദൈവമാതാവ് അത്യന്തം വിലപിച്ചു. ക്രിസ്ത്യാനികളെ, നിങ്ങൾ പാപം ചെയ്യുമ്പോൾ മിശിഹായുടെ പീഡാനുഭവങ്ങൾ നിങ്ങൾക്ക് പ്രയോജിക്കീഭവിക്കാത്തത് കൊണ്ട് നിങ്ങൾ ദൈവമാതാവിനെ വീണ്ടും സങ്കടപ്പെടുത്തുന്നു. അതുകൊണ്ട് യൂതന്മാർക്ക് നിശ്ചയിക്കപ്പെട്ട ശിക്ഷ നിങ്ങൾക്കും നേരിട്ടേക്കുമോ എന്ന് ഭയന്ന് അതിൽ നിന്നും ഒഴിയുന്നതിനായി ദൈവമാതാവിനോട് പ്രാർത്ഥിക്കണം. ദൃഷ്ടാന്തം: ഒരു കപ്പൽ യാത്രാമധ്യെ ലോരേത്ത് മാതാവിൻ്റെ അത്ഭുത ദേവാലയം ഇരിക്കുന്ന സ്ഥലത്തിന് സമീപേ അടുക്കുകയുണ്ടായി.
പിറ്റേന്ന് ദൈവമാതാവിൻ്റെ ഒരു തിരുനാൾ ആയിരുന്നതിനാൽ ആ പള്ളിയിൽ പോയി ദിവ്യപൂജ കാണണമെന്ന് കപ്പൽക്കാർക്ക് ആഗ്രഹം തോന്നി. എന്നാൽ എല്ലാവരും കപ്പൽ വിട്ടു പോകുന്നതിന് കപ്പിത്താൻ അനുവദിച്ചില്ല. അപ്പോൾ പാമരക്കാരനായ അന്തോണി എന്നൊരുത്തൻ, നിങ്ങളെല്ലാവരും ദേവാലയത്തിൽ ചെന്ന് ദിവ്യപൂജ കണ്ടുകൊള്ളുക. ഞാൻ ദൈവമാതാവിൻ്റെ സഹായം അപേക്ഷിച്ചുകൊണ്ട് ഒരപകടവും നേരിടാതെ കപ്പൽ സൂക്ഷിക്കുന്നുണ്ട് എന്നുറപ്പായി പറഞ്ഞു. അതനുസരിച്ച് എല്ലാവരും ദൈവമാതാവിൽ ശരണപ്പെട്ടുകൊണ്ട് അതിരാവിലെ ദേവാലയത്തിലേക്ക് പുറപ്പെട്ടു. കുറേ കഴിഞ്ഞതിൻ്റെ ശേഷം കപ്പലിൽ ഏകനായിരുന്ന അന്തോണി കടലിലേക്ക് നോക്കിയപ്പോൾ ദൂരെ നിന്ന് ഒരു വലിയ കപ്പൽ ഓടിച്ചു വരുന്നത് കണ്ടു. അടുത്തു വന്നപ്പോൾ അതിലെ ആളുകൾ ശത്രുക്കളായ തുലുക്കരാണെന്നും അവർ തൻ്റെ കപ്പൽ പിടിപ്പാനായി വരുന്നതാണെന്നും അറിഞ്ഞ് ഭയപരവശനായി. എങ്കിലും ദൈവമാതാവിൻ്റെ സഹായം പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു കോടാലിയെടുത്ത് കപ്പലിൻ്റെ ഒരു ഭാഗത്ത് ഒളിച്ചിരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ ഒരു തുലുക്കൻ വന്ന് കപ്പലിൽ കയറാനായി അതിൽ ഒരു കൈ എടുത്ത് പിടിച്ചതും അന്തോണി കോടാലി കൊണ്ട് അവൻ്റെ കൈ വെട്ടിമുറിച്ചതും ഒന്നിച്ചു കഴിഞ്ഞു. അപ്പോൾ കൈ വെട്ടപ്പെട്ട തുലുക്കൻ നിലവിളിച്ചുകൊണ്ട്, ഇതാ കപ്പലിൽ അനേക ജനങ്ങൾ ഒളിച്ചിരിക്കുന്നു, നാം പ്രവേശിച്ചാൽ എല്ലാവരും കൊല്ലപ്പെടുമെന്ന് ഉച്ചസ്വരത്തിൽ പറഞ്ഞത് കേട്ട് അവർ ഭയാക്രാന്തരായി തിരികെ പോയി കളഞ്ഞു. കുറേ നേരം കഴിഞ്ഞ് അന്തോണി തല ഉയർത്തി നോക്കി. അപ്പോൾ ശത്രുക്കളുടെ കപ്പൽ ഓടിച്ചു പോവുകയായിരുന്നു. ഉടനെ മുട്ടിന്മേൽ നിന്ന് ദൈവമാതാവിനെ കൃതജ്ഞതാ സ്തോത്രം ചെയ്തു. പള്ളിയിൽ നിന്നും മറ്റുള്ളവർ തിരിച്ചു വരികയിൽ തുലുക്കരുടെ കപ്പൽ ഓടിച്ചു പോകുന്നത് കണ്ട് കടൽ കൊള്ളക്കാർ കപ്പലിലെ സമ്മാനങ്ങൾ കവർന്നുകൊണ്ട് പോയിരിക്കും എന്ന് അവർ പരസ്പരം പറഞ്ഞു നിൽക്കവേ അന്തോണി അടുത്തു ചെന്ന് തുലുക്കൻ്റെ വെട്ടപ്പെട്ട കൈയും കോടാലിയും കാണിച്ചു. നടന്ന സംഭവം അവരെ അറിയിച്ചു. ഇത് കേട്ട് എല്ലാവരും വളരെ നന്ദിപൂർവം 53 മണി ജപം ചൊല്ലി ദൈവമാതാവിനെ വാഴ്ത്തി. പെരുങ്കാറ്റടിക്കുന്ന ഈ ലോകസമുദ്രത്തിൽ യാത്ര ചെയ്യുന്ന ക്രിസ്ത്യാനികളെ സുരക്ഷിതമായ സ്വർഗീയ തുറമുഖത്തിൽ ചേരണമെങ്കിൽ ഉഷകാല നക്ഷത്രവും നമ്മുടെ നായികയുമായ മറിയത്തിൻ്റെ അനുഗ്രഹ സഹായങ്ങളെപ്പോഴും പ്രാർത്ഥിക്കണം. ജപം. ഈശമിശിഹായുടെ പരിശുദ്ധ മാതാവേ, ദൈവം എനിക്ക് ചെയ്ത അനവധി ഉപകാരങ്ങളെയും ഞാൻ ചെയ്ത പാപങ്ങളെയും നിരൂപിക്കുമ്പോൾ കഠിനമായ വിധിയിൽ ഉൾപ്പെട്ടേക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. എന്നാൽ പാപികൾക്ക് സങ്കേതമായി സർവേശ്വരനാൽ നിയമിതയായ അങ്ങ് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്നും ഞാൻ അങ്ങേ ദിവ്യപുത്രൻ്റെ സന്നിധിയിൽ കണക്ക് കേൾപ്പിക്കാൻ പോകുമ്പോൾ എനിക്ക് വേണ്ടി അങ്ങ് മധ്യസ്ഥയായി നിൽക്കുമെന്നും ഞാൻ സ്ഥിരമായി വിശ്വസിക്കുന്നു. എൻ്റെ പാപങ്ങളെല്ലാം ഞാൻ വെറുത്തുപേക്ഷിക്കുന്നു. ഇനിമേൽ അവയെ ചെയ്യാതിരിപ്പാൻ എൻ്റെ അമ്മയെ എന്നെ സഹായിക്കണമേ. എത്രയും ദയയുള്ള മാതാവേ എന്ന ജപം, ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച മറിയമ്മേ എന്ന ജപം, ദൈവമാതാവിൻ്റെ ലുത്തിനിയ, 5 അപേക്ഷകൾ, ഇവ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം ഇന്നത്തെ സുകൃത ജപം. ക്രിസ്ത്യാനികളുടെ സഹായമായ മറിയമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഇന്നത്തെ സൽക്രിയ. ദൈവം നിങ്ങൾക്ക് ചെയ്തിട്ടുള്ള അനവധി ഉപകാരങ്ങളെ വിചാരിച്ച് അവിടത്തേക്ക് നന്ദി പറയണം. നല്ല മാതാവേ മാരിയേ, നിർമ്മല യൗസേപിതാവേ, നിങ്ങളോടെ പാദ പങ്കജത്തിൽ ഞങ്ങളെ വച്ചെയ്ത കുമ്പിടും നേൻ.